Joyful and beautiful, Johnny, Johnny. Graceful and holy, Johnny, Johnny. Blessed is the life of Johnny, Johnny. Shining star of Jesus. കൂകിപ്പാടും ഒരു പെണ്ണേ, തത്തി തത്തി പാറി നടക്കും തത്തമ്മ പെണ്ണേ, കുറുകുറുകിപ്പാടും കാക്കച്ചിയമ്മേ, തുരുതുറ മഴയിൽ പാടി ആടിവാ. Joyful and beautiful, Johnny, Johnny. Graceful and holy, Johnny, Johnny. Blessed is the life of Johnny, Johnny. The shining star of Jesus. Joyful and beautiful, Johnny, Johnny. Graceful and holy, Johnny, Johnny. Blessed is the life of Johnny, Johnny. Shining star of Jesus. Johnny. പൊടിക്കളത്തിന്റെ കൃഷി അടിപൊളി. സ്കൂളിൽ പോകുന്നത് നിർത്തി ഞാനൂടി ഇവിടെ കൂടിയാലോ? അതെന്താടാ അങ്ങനെ ഒരു തോന്നൽ? മനുഷ്യര് പഠിക്കണം. എന്റെ ആശാനെ, മാർക്ക് വാഴക്കുഴി പോലെ എപ്പോഴും റൗണ്ടാ. മുട്ട. ജോപ്പൻ, എനിക്ക് പഠിക്കാൻ പറ്റില്ലെന്ന് എപ്പോഴും ചിന്തിച്ചിട്ടാ. നേരായി ചിന്തിക്കടാ. ഇപ്പൊ തന്നെ കണ്ടോ, ആനയ്ക്കൊരു വാഴ, ഒരു പ്ലാവ്. അതെന്റെ സ്വപ്നമാ. എനിക്ക് പൊടിക്കളത്തോട് അസൂയ തോന്നുന്നു. ആർക്കും ആരോടും അസൂയ തോന്നിയിട്ട് ഒരു കാര്യമില്ല. അത് പോയിന്റ്. ഓരോരുത്തർക്ക് ദൈവം തന്നതനുസരിച്ച് ജീവിക്കുക. എന്റെ മാർക്ക് കണ്ടിട്ട് എല്ലാവർക്കും എന്നോടൊരു ഇത്. ഏത്? അസൂയ. ഓ, ചുമക്കാൻ എളുപ്പമുള്ള മാർക്ക് കിട്ടാഞ്ഞിട്ടായിരിക്കും. അതുപോട്ടെ, ഇന്ന് മിക്കുവിനെ കണ്ടില്ലല്ലോ. കാട്ടുപഴങ്ങൾ കഴിച്ചിട്ട് കാലം മറന്നു. ഇന്ന് രാവിലെ മുതൽ കണ്ടില്ല. നീ എവിടെയായിരുന്നു മിക്കു? ഒന്നും പറയണ്ട, ഭയങ്കരമായ അടി. എന്തോന്നടി? അതെ, റിങ്കുക്കരടിയുടെ വീട്ടിൽ ആഭ്യന്തര കലാപം. അത് കോമഡി. കോമഡിയല്ല, ഞാനൊരു മരത്തിൽ കയറിയിരുന്ന് പഴം പറിക്കായിരുന്നു. എന്നിട്ട് പഴം അവിടെ? എന്റെ പൊടിക്കളം അതവിടെ ഉണ്ട്. ഞാൻ പറയട്ടെന്ന്. അങ്ങനെ ഞാൻ പഴം പറിക്കായിരുന്നു. നീ പറിച്ചു? ബാക്കി പറ. ആ സമയത്തുണ്ടല്ലോ, ഞാൻ ഈ പാട്ടൊന്ന് പൂർത്തിയാക്കട്ടെ. ഓഹോ, ആർക്കും എന്റെ വാക്കിന് വിലയില്ലേ ഇവിടെ? കൂൾ ഡൗൺ ഡിയർ, only 10 minutes. ആ 10 മിനിറ്റിൽ പൊന്നാര മക്കളിൽ ഒരുത്തൻ ചാവും. What is the matter? കുന്തം, അവർ തമ്മിൽ വലിയ അസൂയ. ആരുടെ പാട്ടാ നല്ലതെന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അവർ തളർന്നു കഴിയുമ്പോൾ ശാന്തരാകും ഭവതി. അസൂയ വൈരമുണ്ടാക്കും, പിന്നെ നമ്മുടെ കുടുംബം മുടിയും. മൈ ഗോഡ്, എന്തൊരു കഷ്ടം. ഞാൻ പോരുമ്പോ ആ ശോകാനം തുടരുന്നുണ്ട്. അപ്പൊ നീ പഴം പറിക്കാതെ പോന്നോ?
ഈ പൊടിക്കള എന്നെക്കാൾ തീറ്റഭ്രാന്തനാണോ? ചില പഴങ്ങൾ മാത്രം എന്റെ വീക്ക്നെസ് ആണ്. നമുക്ക് റിങ്കു അമ്മാവന്റെ വീട്ടിൽ പോയാലോ? ശരിയാ, ആ പ്രശ്നം തീർക്കാം. ആ പഴങ്ങളും എടുക്കാം. ഓക്കെ, ഞാൻ റെഡി. വരൂ, നിങ്ങൾ വന്നത് ഒത്തിരി ആശ്വാസമായി. നിങ്ങളെ കാണാൻ പറ്റിയതിൽ സന്തോഷം. ഒന്ന് നിർത്ത്, എല്ലാവരും വന്നിരിക്കുന്നു. സ്വാഗതം കൂട്ടരെ. സുഖമല്ലേ? തേനൊക്കെ കിട്ടാറില്ലേ? പൊടിക്കളം, കൺട്രോൾ യുവർ സെൽഫ്. എന്ത് സുഖം. പാട്ട് പാടി പാടി ഞാൻ വളർത്തിയതാ. പാടാം, കഷ്ടപ്പെട്ട ഇവരെ വളർത്തുന്നത്. എന്നിട്ട് ഇവർ തമ്മിൽ അസൂയ മൂത്ത് അടി. കുടുംബത്തിന്റെ സമാധാനം കളഞ്ഞു. എന്ത് രസമായിരുന്നു. ഇതാ ഞാൻ കെട്ടാത്തത്. ഒറ്റയാൻ ആ സുഖം. ഒറ്റയ്ക്കൊരു വാഴ. ഇതെന്തോന്ന് പ്രശ്നം? ഇതൊക്കെ ഇപ്പൊ തീരും. ഇത് സൗന്ദര്യ പിണക്ക. ചക്കയുടെയും മാങ്ങയുടെയും കാലം വരുമല്ലേ. മാവിനെ പറ്റിയും പ്ലാവിനെ പറ്റിയും ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുമായിരുന്നു. അപ്പോഴാ ഇവരുടെ ഒരു അസൂയ അടി. ദൈവം തന്നതല്ലാതെ നമുക്കൊന്നുമില്ല. അത് ഈ കുഞ്ഞു മണ്ടന്മാർക്ക് മനസ്സിലാവണ്ടേ? അസൂയ വെറുപ്പും വൈരാഗ്യം ഉണ്ടാക്കും. അതെ, നമുക്ക് അവരെ വിളിച്ചു സംസാരിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അസൂയ മൂത്ത് നശിച്ച 2 ആട്ടിൻകുട്ടികളുടെ കഥ പറയാം. കുട്ടേട്ടാ, നമുക്ക് വെള്ളരിമലയിൽ പോയാലോ? അവിടെ നല്ല ഇളമ്പുല്ലുണ്ട്. വെള്ളരിമലയേക്കാൾ കൂടുതൽ പുല്ലുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. നീ എന്റെ കൂടെ വാ. ഞാൻ നിന്റെ കൂടെ ഇല്ല. നീ ഒരു മണങ്ങൂസാണ്. കുട്ടേട്ടനാണ് കൂടുതൽ ധൈര്യശാലിയും ശക്തിമാനും. എന്റെ ശക്തിയും ധൈര്യവും ഞാൻ കാണിച്ചു തരാം. ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ കൂടെ മുട്ടാൻ പാടാ. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് മുട്ടി നോക്കാം. കുട്ടേട്ടാ, വിട്ടുകൊടുക്കരുത്. അസൂയ മൂത്തതാണ് അവരുടെ നാശത്തിന് കാരണം. നിങ്ങൾക്കും അവരെ പോലെ നശിക്കണോ? വേണ്ട ചേട്ടാ, അവരെ പോലെ ആവണ്ട. ഏമാരുടെ പാട്ടിന് സംഗതികളുണ്ടോ? നിക്കൂ. ഇവർ രണ്ടും കിടിലം പാട്ടുകാരല്ലേ? ചേട്ടന്റെ പാട്ടാ നല്ലത്. അതിലെനിക്ക് ചെറിയ അസൂയ ഉണ്ടായിരുന്നു. ഇവന്റെ പാട്ടും നല്ലതാ. രണ്ടുപേരും മിടുക്കരാന്നേ. യഥാ ഞാൻ പാടട്ടെ. റിങ്കു, ആ വയലിനൊന്ന് പിടിച്ച്. ചതിക്കരുത്, നല്ല വേനല, കാടിന് തീ പിടിക്കും. പൊടിക്കളത്തിന്റെ പാട്ടിനോട് എനിക്ക് അസൂയ തോന്നുക. അപ്പൊ നിന്റെ പാട്ടെന്തായിരിക്കും? കൂട്ടുകാരെ, ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവും ഗുണങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. അതിൽ നാം അന്യോന്യം അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്ക് നൽകിയത് നമുക്ക് വർദ്ധിപ്പിക്കാം. എന്നാ ഇതാ പിടിച്ചോ എന്റെ പുതിയ നോട്ട്.